പുതിയൊരിലേക്ക് സ്വാഗതം. ഇന്ത്യൻ പാരാമിലിറ്ററി ഫോഴ്സായ ആസാം റൈഫിൾസിലേക്ക് പുതിയ റിക്രൂട്ട്മെൻറ്റ് നോട്ടിഫിക്കേഷൻ വന്നിരിക്കുകയാണ്. ഈ റിക്രൂട്ട്മെൻറ്റിലേക്ക് സ്പോർട്സ് സർട്ടിഫിക്കറ്റ് ഉള്ളവർക്ക് അപേക്ഷിക്കാൻ സാധിക്കുന്നതാണ്. സോ ഫ്രണ്ട്സ്, നമുക്കിപ്പോൾ വിളിച്ചിരിക്കുന്ന റിക്രൂട്ട്മെൻറ്റിൻ്റെ കംപ്ലീറ്റ് ഡീറ്റെയിൽസ് നോക്കാം. റിക്രൂട്ട്മെൻറ്റിലേക്ക് മെയിൽ കാൻഡിഡേറ്റ്സിനും ഫീമെയിൽ കാൻഡിഡേറ്റ്സിനും അപേക്ഷിക്കാം. ടോട്ടൽ 104 വേക്കൻസിയാണുള്ളത്. റൈഫിൾമാൻ അല്ലെങ്കിൽ റൈഫിൾ വുമൺ ജനറൽ ഡ്യൂട്ടി തസ്തികയിലേക്കാണ് വേക്കൻസി വന്നിരിക്കുന്നത്. ഇപ്പോൾ റിക്രൂട്ട്മെൻറ്റ് റാലിയാണ്. ആദ്യം ഫിസിക്കൽ ടെസ്റ്റാണ് ഉണ്ടായിരിക്കുന്നത്. റിക്രൂട്ട്മെൻറ്റിലേക്ക് ആപ്ലിക്കേഷൻ സ്റ്റാർട്ടാകുന്നത് 26 മാർച്ച് മുതൽ ഏപ്രിൽ 30 വരെ നമുക്ക് ഓൺലൈനായിട്ട് അപേക്ഷിക്കാൻ സാധിക്കുന്നതാണ്. മാത്രമല്ല, ഇതിലേക്കുള്ള സെലക്ഷൻ പ്രോസസ്സ് പറഞ്ഞിരിക്കുന്നത് ആദ്യം ഫിസിക്കൽ സ്റ്റാൻഡേർഡ് ടെസ്റ്റ് ഉണ്ടാവും, അതിനുശേഷം ട്രയൽ ഉണ്ടായിരിക്കുന്നതാണ് സ്പോർട്സിൻ്റെ, അതിനുശേഷം മെഡിക്കൽ എക്സാമിനേഷനാണ് ഉണ്ടായിരിക്കുന്നത്. ഇത്രയാണ് സെലക്ഷൻ പ്രോസസ്സായിട്ട് പറഞ്ഞിരിക്കുന്നത്. മാത്രമല്ല, ഇതിൻ്റെ വേക്കൻസി കൂടാനുള്ള ചാൻസ് ഉണ്ട് എന്ന കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമുക്കിതിൻ്റെ ഒഫീഷ്യൽ നോട്ടിഫിക്കേഷൻ 26 മാർച്ചിന് എംപ്ലോയ്മെൻറ്റ് ന്യൂസിൽ വരും എന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഇപ്പോൾ വന്നിരിക്കുന്ന ഷോർട്ട് നോട്ടീസാണ്. 26 മാർച്ച് മുതൽ നമുക്ക് ഓൺലൈനായിട്ട് അപേക്ഷിക്കാൻ സാധിക്കുന്നതാണ്. മാത്രമല്ല, റാലിയുടെ ഡേറ്റോ കാര്യങ്ങളോ ഒന്നും തന്നെ പറഞ്ഞിട്ടില്ല. ഉടനെ തന്നെ റാലി ഇതിന് ഉണ്ടാകുന്നതാണ്. കാരണം പെട്ടെന്നാണ് ഇവർ റാലി നടത്തുന്നത്. നേരത്തെ നോട്ടിഫിക്കേഷൻ ഓപ്പൺ റിക്രൂട്ട്മെൻറ്റ് വിളിച്ചിരുന്നു, അതിനും പെട്ടെന്നായിരുന്നു റാലി നടത്തിയത്. അതുപോലെ തന്നെ പെട്ടെന്ന് റാലി നടത്തുന്നതാണ്. അപ്പോൾ സ്പോർട്സ് സർട്ടിഫിക്കറ്റ് ഉള്ളവർക്ക് നല്ലൊരു അവസരമാണ് വന്നിരിക്കുന്നത്. സോ ഫ്രണ്ട്സ്, ഇതിൻ്റെ ഒഫീഷ്യൽ നോട്ടിഫിക്കേഷൻ എംപ്ലോയ്മെൻറ്റ് ന്യൂസിൽ വരുമ്പോൾ തീർച്ചയായും ഒരു വീഡിയോ കൂടി ചെയ്യുന്നതാണ്. കാരണം നല്ലൊരു അവസരമാണ്. സോ ഫ്രണ്ട്സ്, ഈ വീഡിയോ ഉപകാരപ്പെട്ടെങ്കിൽ ചെയ്യാൻ മറക്കരുത്. ഇതൊന്നും സംശയം ഉണ്ടെങ്കിൽ തീർച്ചയായും കമൻറ്റ് ചെയ്യാം. ആർമി, നേവി, എയർഫോഴ്സ്, SSC ജോബ് നോട്ടിഫിക്കേഷൻസ് ഉടനെ ലഭിക്കും. ചാനൽ സബ്സ്ക്രൈബ്. വീഡിയോ വന്ദേ മാതരം.